അതെ, എല്ലാവരും എന്നാ പറയണോ? കഴിഞ്ഞ ദിവസം എയർപോർട്ടിലെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു എങ്ങോട്ടാ യാത്ര എന്ന്. നാട്ടിലേക്കാണ് കേട്ടോ. ഒരു കുഞ്ഞു വെക്കേഷൻ. നമ്മൾ സന്തോഷമായിട്ടും സുരക്ഷിതമായിട്ടും നാട്ടിലെത്തിച്ചേർന്നു. കുറച്ച് ടയേർഡാണ്, കാരണം ഷാർജയിൽ ഒരു 7 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അടുത്താ വന്നേ. പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാനുള്ളൊരു മൂഡിലായിരുന്നേ. രാത്രിയിലൊന്ന് കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ നമുക്കൊരു ആദ്യ കുർബാന ഉണ്ടായിരുന്നേ. കസിൻ്റെ മോളുടെ ആയിരുന്നു. അപ്പോൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ പള്ളിയിൽ പോയി കുർബാനയൊക്കെ കൂടാൻ പറ്റി. റിലേറ്റീവ്സിനെയൊക്കെ അവിടത്തെ വെച്ച് തന്നെ കാണാൻ പറ്റിയതുകൊണ്ട് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. ഇനിയിപ്പം എല്ലായിടത്തും പോയി എല്ലാവരെയും കാണാനുള്ള സമയമൊന്നുമില്ലല്ലോ, നമുക്ക് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. നാട്ടിൽ ഭയങ്കര മഴയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് കേട്ടോ വന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കൊള്ളാവുമല്ലോ. എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇനി മുമ്പോട്ടും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാവേ.